പുരുഷന്റെ സ്പേംസിന്റെ ബീജത്തിന്റെ ക്വാളിറ്റി വർദ്ധിക്കുന്നതിന്, ബീജത്തിന്റെ അളവ് വർദ്ധിക്കുന്നതിന്, സ്പേംസിന്റെ ആരോഗ്യം വർദ്ധിക്കുന്നതിന്, ചലനശേഷി കൂടുന്നതിന് മുരിങ്ങക്ക കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന എഗ്ഗിന്റെ അണ്ടത്തിന്റെ ഗുണം വർദ്ധിക്കുന്നതിന്, അവയുടെ ആരോഗ്യം വർദ്ധിക്കുന്നതിനും മുരിങ്ങയ്ക്ക് ഗുണമുണ്ട്. ഇവ മാത്രമല്ല മുരിങ്ങയ്ക്കയുടെ ഗുണം. ഒരു സൂപ്പർ ഫുഡ് എന്നതിനെ വിളിക്കുന്നതിന് കാരണം ഇതിനകത്ത് ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ, ബീറ്റാ കരോട്ടിൻ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്, അയൺ, കാൽഷ്യം നിറയെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുരിങ്ങക്ക കഴിക്കുന്നത് എല്ലാ കാലത്തും നല്ലത് തന്നെയാണ്.